ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഓമശ്ശേരിയിൽ ഓംബുഡ്സ്മൻ സിറ്റിംഗ് നടത്തി. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട പരാതികൾ കേൾക്കുന്നതിനായാണ് ജില്ലാ തൊഴിലുറപ്പ് പദ്ധതി ഓംബുഡ്സ്മാൻ വി പി സുകുമാരൻ ഓമശ്ശേരിയിൽ സിറ്റിംഗ് നടത്തിയത്. അദാലത്തിൽ ജനപ്രതിനിധികൾ, തൊഴിലുറപ്പ് മേറ്റുമാർ, തൊഴിലാളികൾ, പൊതുജനങ്ങൾ, കുടുംബശ്രീ, സി ഡി എസ് എ ഡി എസ് പ്രതിനിധികൾ, കരാറുകാർ ഉൾപ്പെടെ വിവിധ തുറകളിലുള്ള നിരവധി പേർ പങ്കെടുത്തു. ഫസ്റ്റ് എയ്ഡ്, തൊഴിൽ സമയം, പന്നിശല്യം, മസ്റ്ററോൾ വൈകുന്നത്, ജോലി ലഭ്യത, മേറ്റുമാർക്ക് പരിശീലനം, എൻ എം എം എസ് പ്രശ്നങ്ങൾ, പണിയായുധങ്ങൾ ലഭ്യമാക്കൽ, ജോലിസ്ഥലത്തെ അപകടം, യൂണിഫോം, വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി, മെറ്റീരിയൽസിൻ്റെ ഫണ്ട് ലഭ്യമാകാത്തതുൾപ്പെടെയുള്ള വിവിധ മേഖലകളിലെ നിരവധി വിഷയങ്ങൾ ഓംബുഡ്സ്മാൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. പരാതികൾക്കും സംശയങ്ങൾക്കും ഓംബുഡ്സ്മാൻ മറുപടി നൽകുകയും പ്രശ്നപരിഹാരത്തിന് ബന്ധപ്പെട്ട വിഭാഗങ്ങൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഓമശ്ശേരി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരാതി പരിഹാര അദാലത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി അബ്ദുൽ നാസർ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ഫാത്തിമ അബു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ യൂനുസ് അമ്പലക്കണ്ടി, സൈനുദ്ദീൻ കൊളത്തക്കര, ഒ പി സുഹറ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. ഓമശ്ശേരി പഞ്ചായത്തിൽ 2022-2023 സാമ്പത്തിക വർഷം തൊഴിലാളികൾക്ക് 91,740 പ്രവൃത്തി ദിനങ്ങളുണ്ടായിരുന്നു. പഞ്ചായത്തിൽ 4,834 പേർക്കാണ് തൊഴിൽ കാർഡുള്ളത്. ഇതിൽ 1,680 പേർ സജീവ തൊഴിലാളികളാണ്. 477 പേരാണ് 100 ദിനം പൂർത്തിയാക്കിയത്. 188 പ്രവൃത്തികളും നടന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം 4,72,00,000 രൂപയാണ് പഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതി വഴി ആകെ ചെലവഴിച്ചത്. അവിദഗ്ധ തൊഴിലാളികൾക്ക് 2,85,00,000 രൂപയും വിദഗ്ധ തൊഴിലാളികൾക്ക് 35,00,000 രൂപയും മെറ്റീരിയൽസിന് 1,51,00,000 രൂപയും നൽകി. ന്യൂസ് ബ്യൂറോ ഓമശ്ശേരി.